مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما ابدا على مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. أيحسب صعب أن الحب منكتم ولا أرك تلي ذكر البن والعلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. بعدما شهد به عليك عضل الدمع والسقم. مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. وأثبت الوجد خاطي عبرات وظنى مثل البحر على خديك والأنم. مولاي صل وسلم دائما أبدا على خير الخلق كلهم. مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. على حبيبك خير الخلق كلهم. بصائمة على من جهلها بنذير الشيب والحرم. ولا أت من الفعل الجميل كراضي
قلبي لو كنت أعلم أني ما أفكره لو كنت أعلم أني ما أفكره كتمت سر بدا لي من بالقدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم على حبيبك خير الخلق كلهم من لي برد جماع من غبايتها كما يرد جماع الخيل في اللجم فلا ترم بالمعاصي كسر شهوتها إلا طعم يكوي شهوة النهم والنفس كالطفل تؤمن شاب على والنفس كالطفل تهمل شاب على حب الرضاء وإن تفتم ينفتم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم على حبيبك خير الخلق كلهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فاصرف هوى بادر أن توليه إن الهوى ما تولى يسمي أو يسمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ورائيها وهي في الأعمال ساعمة وإني استحلت المرعى فلا تسمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كم حسنت لذة للمرء قاتلة من حيث لم يدري أن السم في الدسم وخشى سائس من جوع ومن شبغ فرب مخمسة شر من التخم واستفرغ الدمع من عين قد طلع من المحرم والزمهم يات الندم وخالي في النفس والشيطان وعسيما وإنهما محلك نصح فتهمي الله طلع بدر علينا من زنيات الوداع وجب الشكر علينا ما دعا لله دا طلع البدر علينا من
الشكر علينا مدى لله دا. خاصة ملادنا الشيخ تاج العلماء سيدة الرحمن البخاري قدس الله عزره العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمده يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم أوصل ثواب قراءتنا وبركة دعائنا وصلواتنا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرة أبو بكر وعمر وعثمان وعلي وطلحة وزبير وعبد الرحمن وسعد وسعيد وأبي عبيدة رضي الله عنه وإلى حضرة أصحابه البدريين والأحديين والخندقين والخيبريين والتبوقين وسائر الصحابة والقرابة كلهم أجمعين والأنبياء والأولياء والعلماء والعظماء والشهداء والزهداء والصديقين والصالحين خصوصا منهم مشائخنا ومشائخ مشائخنا في سلسلة القادرية والرفاعية والنقشبندية والزهروردية والشاذلية والحدادية والهمدانية والطبقاتية والألوانية والنظامية والشتارية والشرعابية والكبرابية والجلالية والقلندرية والقاهرية والأكبرية والألبية والجنيدية والرفاعية وسائر صحيح الطرائق كلهم أجمعين. اللهم بحقهم وبفضلهم لديك يسر عسيرنا وسهل أمورنا وفرج همومنا وحسن مرادنا واشفي أمراضنا أمراض مرضانا يا شافي الأمراض الأمراض الظاهرية والباطنية والجسمانية والروحانية والشيطانية والسحرية شفاء تاما لا يغادر سقما ولا ألما. اللهم بارك لنا فيما أعطيت كلنا خاصة في تعلمنا وتعليمنا وتدريس أساتذتنا وفي مجلسنا بركة تامة منك يا رب العالمين بحق هؤلاء شرفاء الكرماء المذكورين. اللهم ربنا آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة.
اللهم اغفر لنا وارحمنا ولوالدينا ربنا ارحمهما كما ربونا صغارا ولمشايخنا ولأساتذتنا ولأحبابنا ولأنصارنا ولمن تعلق بنا ولجميع أمة محمد صلى الله عليه وسلم آمين برحمتك يا أرحم الراحمين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد، فأعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله العلي العظيم. يا أيها الناس اتبعوا العلماء فإنها سرج الدنيا ومصابيح الآخرة. صدق رسول الله صلى الله عليه وسلم. ഏറ്റവും ബഹുമാനമുള്ള യാസീൻ ജൗഹരി ഉസ്താദ് അവർകളെ, ജമാഅത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഡോക്ടർ ഷെരീഫ് അവർകളെ, വൈസ് പ്രസിഡന്റ് റഫീഖ് ആജി, അതുപോലെ തന്നെ റഫീഖ് സഅദി ഉസ്താദ്, അബ്ദുള്ള സഖാഫി ഉസ്താദ് അവർകളെ, ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുക്കളെ, ബദ്രിയ ജുമാ മസ്ജിദ് ആലടുക്ക പണമംഗലം, ഇതിൻ്റെ ആശ്രയത്തിൽ വർഷം തോറും നടത്തി വരുന്ന ഖുത്ബിയത്ത് റാത്തീബ് വാർഷിക പരിപാടിയും ബഹുമാനപ്പെട്ട താജുൽ ഉലമ അനുസ്മരണ പരിപാടിയുടെ സമാപന വേദിയിലാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രവർത്തനങ്ങൾ ഞങ്ങളിൽ നിന്ന് ഖബൂലാക്കി തരുമാറാക്കട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ദീർഘമായ സ്വാഗത പ്രസംഗത്തിന് ഒരുങ്ങാതെ കണ്ട് നാമേവരും കാത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ പ്രഭാഷണമാണ്. അതിന് മുമ്പ് ഒരല്പനേരം മാത്രം പറഞ്ഞ് എൻ്റെ കർത്തവ്യം നിർവഹിച്ച് ഞാൻ വിടവാങ്ങണം. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാർക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്, ഭാഗ്യമാണ്. നാം ആരും അല്ലാഹുവിനോട് അപേക്ഷിക്കാതെ കണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് ഈമാനാകുന്ന വെളിച്ചം തന്നു. മരിക്കുന്ന സമയം വരെ അല്ലാഹു നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈമാൻ. ഞങ്ങൾ ആരും നാം ആരും അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങിയതല്ല, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് നമ്മേവർക്കും അള്ളാഹു നൽകിയതാണ് ഈമാനാകുന്ന വെളിച്ചം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായ നമ്മോട് പരിശുദ്ധമായ ഖുർആനിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേനയായി നാം ജീവിക്കാൻ വേണ്ടിയുള്ള എല്ലാ വഴികളും അല്ലാഹു നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ, മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ തോന്നുന്നത് പോലെ ജീവിക്കാൻ സാധ്യമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണോ
നമ്മോട് കൽപ്പിച്ചത്, അത് പ്രകാരം ജീവിക്കേണ്ടവരാണ് നാം. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു നമ്മോട് ഉപദേശിച്ചതാണ് വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. എന്റെ ഔദാര്യം കൊണ്ട് നൽകിയതായ ഈമാൻ മരിക്കുന്ന സമയത്ത് മുസ്ലിമീങ്ങളായിട്ടല്ലാതെ നിങ്ങൾ ആരും മരിച്ചു പോകരുത്. മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ഈമാന് കിട്ടി മരിക്കണം എന്നുള്ള ഉപദേശമാണ് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു നമ്മെ വിളിച്ച് ഉപദേശിക്കുന്നത്. ആ ഈമാന് കിട്ടി മരിക്കണമെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞ ഒരുപാട് വഴികൾ, ഒരുപാട് വിഷയങ്ങൾ അല്ലാഹു ഞങ്ങൾക്ക് വരച്ച് കാണിച്ചിട്ടുണ്ട്. ഏത് നിലക്ക് നീ ജീവിക്കണം, ഏത് നിലക്കായിരിക്കണം നിന്റെ ജീവിതം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഉപദേശിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഉപദേശമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാന് കിട്ടിയ വിഭാഗത്തിനെ പ്രത്യേകമായി വിളിച്ച് പറയുകയാണ്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു ലോക ജനങ്ങളെ വിളിച്ചതായിട്ട് വിളിച്ചും കൊണ്ട് ഒരുപാട് ഉപദേശം നൽകിയിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ മാത്രം വിളിച്ചും കൊണ്ട് ഒരുപാട് ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഉപദേശമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഈമാനിന്റെ വെളിച്ചം കിട്ടിയ മുഅ്മിനീങ്ങളെ, ഇത്തഖുല്ലാഹ, നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹുവിന്റെ തഖ്വ, അല്ലാഹുവിന്റെ പേടി, ഭയഭക്തി, അല്ലാഹുമായിട്ടുള്ള ആ ഒരു ബന്ധം, അല്ലാഹുവിന്റെ തഖ്വ എല്ലാ സമയത്തിലും നിങ്ങൾക്ക് ഉണ്ടാകണം. അല്ലാഹുവിന്റെ ഉപദേശമാണ്, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ, അല്ലാഹുവിന്റെ തഖ്വയോടുകൂടെ ആയിരിക്കണം നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അല്ലാഹുവിന്റെ തഖ്വ ഏത് നിലക്കാണ് ഉണ്ടാകുന്നത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവിന്റെ ഉപദേശം തഖ്വ ഉണ്ടാകണം എന്ന് ഉപദേശിക്കലോട് കൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഉപദേശിക്കുന്ന മറ്റൊരു ഉപദേശമാണ് വഖൂനൂ മഅസ്സാദിഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ സജ്ജനങ്ങളായ ജനങ്ങളോട് കൂടെ നിൽക്കണം, ആ മഹാന്മാരോട് കൂടെ നിങ്ങൾ നിൽക്കണം. അവർ എന്താണോ നിങ്ങൾക്ക് പറയുന്നത് അതുപോലെ നിങ്ങൾ കേട്ടു ജീവിക്കണം. അവർ കാണിച്ചു തന്ന ജീവിതം ഏതാണോ അതേ നിലക്ക് നിങ്ങൾ ജീവിക്കണം. അവരുമായിട്ടുള്ള സ്നേഹബന്ധം നിങ്ങൾ ഉണ്ടാക്കണം. ആ മഹാന്മാര് ഏതെല്ലാം കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ടോ അത് അപ്പടി നിങ്ങൾ സ്വീകരിച്ച് നിങ്ങൾ ജീവിക്കണം. ആ മഹാന്മാർ കൂടുന്ന മജ്ലിസുകളിലൊക്കെയും നിങ്ങൾ കൂടണം. ആ മഹാന്മാരെ നിങ്ങൾ കൽബിന്റെ അകത്തലത്തിൽ വെച്ച് നിങ്ങൾ എന്താക്കണം, സ്നേഹിക്കണം. ഇതാണ് മുഅ്മിനീങ്ങളെ വഖൂനൂ മഅസ്സാദിഖീൻ എന്ന് പറയുമ്പോൾ മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ടാണ് മുഫസ്സിരീങ്ങൾ ഞങ്ങളോട് പറയുന്നത്, അല്ലാഹുവിന്റെ ഉപദേശം വലിയ ഒരു ഉപദേശമാണ്. കാരണം അല്ലാഹു പറയുന്നത്, ഈമാനിന്ന മുഅ്മിനീങ്ങളെ, ഈമാന് കിട്ടിയ നിങ്ങൾക്ക് ആ ഈമാന് നിലനിർത്തി മരിക്കണമെങ്കിൽ ഇത്തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിന്റെ തഖ്വയോടുകൂടെ ജീവിക്കണം എന്നാണ് അല്ലാഹുവിന്റെ ഉപദേശം. രണ്ടാമത്തെ ഉപദേശമാണ് തഖ്വ ഞങ്ങൾക്ക് ഉണ്ടാകണം, പക്ഷേ ഞങ്ങളുടെ തഖ്വ വളരെ ചുരുങ്ങിയത് മാത്രമാണ്. സ്വഹാബികളെ പോലോത്ത തഖ്വ ഞങ്ങൾക്കുണ്ടാകുന്നില്ല, മഹാന്മാരെ പോലോത്ത തഖ്വ ഞങ്ങൾക്കുണ്ടാകുന്നില്ല. എന്നാൽ വളരെ തഖ്വയോടുകൂടി ജീവിച്ച ഒരുപാട് സജ്ജന വ്യക്തികൾ, മഹാന്മാർ ഈ ലോകത്തിൽ ഉണ്ട്. ഈ ലോകത്തിൽ ഞങ്ങൾ കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളോട് ഉപദേശിക്കുന്നത്, വഖൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സജ്ജന വ്യക്തികളോട് കൂടെ, മഹാന്മാരോട് കൂടെ നിങ്ങൾ ജീവിക്കണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഉപദേശിക്കുന്നത്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് പറയുന്നത് ഇത്തബിഉൽ ഉലമാ പണ്ഡിതന്മാരോട് കൂടെ നിങ്ങൾ പിൻപറ്റി ജീവിക്കണം ഫൈന്നഹ സുറുജു ദുനിയാ അത് നിങ്ങൾക്ക് ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് വെളിച്ചമാണ് നിങ്ങൾക്ക് വെളിച്ചമാണ് ആഖിറത്തിലെ പോകാനുള്ള എല്ലാ വഴികളും ആ വെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങൾ പോയാൽ പണ്ഡിതന്മാരെ പിൻപറ്റി നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ മസാബിഹുൽ ആഖിറ ആഖിറത്തിൽ പോകുമ്പോൾ അവിടെ നിങ്ങൾക്ക് വെളിച്ചമായി പണ്ഡിതന്മാർ കിട്ടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് ഉപദേശിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഉപദേശം ഉൾക്കൊണ്ട് ജീവിക്കാൻ അല്ലാഹു ഞങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ പരിശുദ്ധമായ ഖുർആനിന്റെ ഉപദേശം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപദേശമാണ് ഞങ്ങൾ കേട്ടത് അൽഹംദുലില്ലാ ബദ്രിയ ജുമാ മസ്ജിദ് അലടുക്ക പാണമംഗളൂർ എന്ന് പറയുന്ന ഈ സുന്ദരമായ ഈ ജമാഅത്ത് ഈ ഉപദേശം ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന 59-ാമത്തെ റാത്തീബ് ഖുതുബിയത്ത് വാർഷികം ബഹുമാനപ്പെട്ട താജുൽ ഉലമനെ കൊണ്ട് തുടങ്ങിയ ആ റാത്തീബ് 59 വർഷം ബഹുമാനപ്പെട്ട താജുൽ ഉലമ 56 വർഷവും ഞങ്ങൾക്കുള്ള ജമാഅത്തിലേക്ക് വന്ന് നേതൃത്വം നൽകി അൽഹംദുലില്ലാ ഈ ദക്ഷിണ കന്നഡ ഈ കർണാടക സ്റ്റേറ്റിൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഏറ്റവും സ്നേഹിക്കുന്ന ഒരുപാട് ജമാഅത്തുകൾ ഉണ്ടെങ്കിൽ അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ജമാഅത്താണ് ഈ ബദ്രിയ ജുമാ മസ്ജിദ് എന്ന് പറയുന്ന ഈ ഒരു പള്ളി ഈ ഒരു ജമാഅത്ത് ബഹുമാനപ്പെട്ട താജുൽ ഉലമനെ കൊണ്ട് തുടങ്ങിയ ആ റാത്തീബ് ആ 1-ാം വാർഷികം മുതൽ 25-ാമത്തെ വാർഷികം വരെ ബഹുമാനപ്പെട്ട താജുൽ ഉലമയും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും ആ വേദിയിൽ 25 വർഷക്കാലം ഞങ്ങൾക്ക് നേതൃത്വം നൽകി അല്ലാഹുവേ ആ രണ്ട് മഹാന്മാരെ ദർജ നീ ഏറ്റിക്കൊടുക്കണേ റഹ്മാനെ അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെയും ഞങ്ങളെ സന്താന പരമ്പരകളെയും നീ നന്നാക്കണേ റഹ്മാനെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ പരിശുദ്ധമായ ഖുർആനിന്റെ ഉപദേശം സ്വീകരിക്കുന്ന ഒരു ജമാഅത്താണ് നമ്മുടെ ഈ പുണ്യമായ ജമാഅത്ത് കാരണം ഒരു വർഷവും ഞങ്ങൾ എന്തായില്ല ആ തുടങ്ങിയത് മുതൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമയും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും ഞങ്ങൾ 25 വർഷക്കാലം അതിന്റെ ഇടയ്ക്ക് ബഹുമാനപ്പെട്ട കന്യത്ത് ഉസ്താദ് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ ഉസ്താദ് അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് വലിയ വലിയ മഹാന്മാർ എല്ലാ വേദിയിലും ഞങ്ങൾക്ക് നേതൃത്വം നൽകി കൊണ്ട് ഞങ്ങളെ ദുആ കൊണ്ട് അനുഗ്രഹിക്കുകയും മാത്രമല്ല നമ്മോട് ഉപദേശം പറയുകയും ആ ഉപദേശം അനുസരിച്ചും കൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ ജീവിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഒരുപാട് ദീർഘകാലം പണ്ഡിതന്മാരുടെയും അലിമീങ്ങളുടെയും നേതൃത്വത്തിലായി അവരെ കീഴിലായി ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാക്കട്ടെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ ഈ ഒരു ജമാഅത്തിന്റെ പുരോഗതിക്ക് ഏറ്റവും വലിയ കാരണക്കാരനായിരിക്കുന്ന ബഹുമാനപ്പെട്ട താജുൽ ഉലമയും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും ആ രണ്ട് മഹാന്മാർക്ക് ഞങ്ങൾ ഖിദ്മത്തെടുത്ത ഫലം കൊണ്ടാണ് ഈ ഒരു ജമാഅത്തിനെ ഇത്രയും സുഭദ്രമായി ഇത്രയും ദീനിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടുത്തെ പ്രസിഡന്റ് അടക്കമുള്ള ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾക്കും ഈ ജമാഅത്തിന്റെ ഓരോ ആണ് പെണ്ണ് ചെറുത് വലുത് എല്ലാ മെമ്പർമാർക്കും ഈ ഒരു നല്ല നിലക്ക് ഈ ജമാഅത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും ബഹുമാനപ്പെട്ട താജുൽ ഉലമയും ബഹുമാനപ്പെട്ട കന്യത്ത് ഉസ്താദും ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ആജിം പോലോത്ത മഹാന്മാരെ ഖിദ്മത്തെടുത്ത കാരണം കൊണ്ടാണ് കാരണം ഇത് ഞാൻ പറയുന്നത് ഈ ഒരു മജ്ലിസിൽ മാത്രമല്ല ഞങ്ങൾ ഈ കർണാടക സ്റ്റേറ്റിൽ ഏത് മജ്ലിസ് ഉണ്ടാക്കിയാലും അവിടെയുള്ള പണ്ഡിതന്മാർ ആ സഭയിൽ വെച്ച് പറയാറുണ്ട് ഏതാനും ഓരോ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട പൊന്മല ഉസ്താദ് മംഗലാപുരത്ത് ഒരു ത്വരീഖത്തിന്റെ വിഷയത്തിൽ ഒരു ക്ലാസ് സംഘടിപ്പിക്കുകയാണ് കർണാടക സ്റ്റേറ്റ് ജമിയത്തുൽ ഉലമ വലിയ ഒരു ത്വരീഖത്തിന്റെ വിഷയത്തിൽ എന്തായി അവിടെ ഒരു ബഹുമാനപ്പെട്ട പൊന്മല ഉസ്താദിന്റെ ഇൽമിന്റെ ബഹറായിരിക്കുന്ന
ബഹുമാനം പെട്ട പൊന്മല ഉസ്താദിന്റെ ഒരു ക്ലാസ് സംഘടിപ്പിച്ചപ്പോൾ ആ ക്ലാസ് തരീഖത്തിന്റെ ക്ലാസ്സിൽ ബഹുമാനപ്പെട്ട പൊന്മല ഉസ്താദിനോട് ഒരു ചോദ്യം വന്നുപോയി. എന്താണ് ചോദ്യം? അവിടുന്ന് സദസ്സിൽ നിന്ന് ഒരാളെ എഴുത്തു കൊടുത്തുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ചു. അതല്ല, ഇന്ന് തരീഖത്ത് ശേഖമാർ കള്ള ശേഖമാർ നിറഞ്ഞ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു കള്ള ശേഖ് ഏതെങ്കിലും ഒരു ശേഖ് ഇസ്ലാം അംഗീകരിക്കാത്ത പണ്ഡിതന്മാർ അംഗീകരിക്കാത്ത ഏതെങ്കിലും ഒരു ശേഖ് ഞങ്ങൾക്കൊരു നല്ല സ്വലാത്ത് പറഞ്ഞു തന്നാൽ ഞങ്ങൾക്ക് ആ സ്വലാത്ത് പറയാൻ പറ്റുമോ എന്ന് ബഹുമാനപ്പെട്ട പൊന്മല ഉസ്താദിനോട് ചോദ്യം ചോദിച്ചപ്പോൾ അവിടെ അടുത്തുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെ പണ്ഡിതന്മാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആ ചോദ്യത്തിന്റെ മറുപടിയായി പൊന്മല ഉസ്താദ് പറയുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് പൊന്മല ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ, ഇതേ ചോദ്യം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആലടുക്ക എന്ന് പറയുന്ന സ്ഥലത്ത് റാത്തീബിന്റെ വാർഷികത്തിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും താജുൽ ഉലമയും ഇരുന്നു കൊണ്ടിരിക്കുന്ന ആ സ്റ്റേജിലേക്ക് ഇതുപോലത്തെ ഒരു എന്തായിരുന്നു ചോദ്യം വന്നിരുന്നു. അവിടെ വെച്ച് ശംസുൽ ഉലമ പറഞ്ഞ ഒരു മറുപടിയുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് പൊന്മല ഉസ്താദിനോട് പറഞ്ഞു. ആ മറുപടിയാണ് പൊന്മല ഉസ്താദ് പറഞ്ഞത്. പൊന്മല ഉസ്താദ് പേരെടുത്തു പറഞ്ഞു, ആലടുക്ക എന്ന് പറയുന്ന സ്ഥലത്ത് താജുൽ ഉലമയും ശംസുൽ ഉലമയും ഒന്നടക്കം തീരുമാനിച്ച ഒരു തീരുമാനമാണ്. കള്ള ശൈഖ് എന്തെങ്കിലും നിങ്ങൾക്ക് സലാത്ത് പറഞ്ഞു തന്നാൽ ആ സലാത്ത് പറയാൻ പാടില്ല, കാരണം നല്ല സലാത്ത് എത്രയോ ഉണ്ട്. അതുകൊണ്ട് വ്യക്തി മോശമായാൽ പറഞ്ഞു തരുന്ന ഔറാദ് പറയാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് ശംസുൽ ഉലമയും താജുൽ ഉലമയും പഠിപ്പിച്ചു. അത് ആലടുക്ക ജമാഅത്തിന്റെ വാർഷികത്തിൽ വെച്ചിട്ടാണ് എന്ന് അവിടെ പറയുമ്പോൾ അൽഹംദുലില്ലാ ഞങ്ങൾക്ക് അഭിമാനം കൊള്ളാം, ഞങ്ങൾക്ക് സന്തോഷിക്കാം. കാരണം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ പണ്ഡിതന്മാരെ പിൻപറ്റുന്നവരാണ്, ഞങ്ങൾ പണ്ഡിതന്മാരെ അനുസരിക്കുന്നവരാണ്, ഞങ്ങൾ പണ്ഡിതന്മാരെ പ്രശംസിക്കുന്നവരാണ്, ഞങ്ങൾ പണ്ഡിതന്മാരെ മദഹ് പറയുന്നവരാണ്, ഞങ്ങൾ പണ്ഡിതന്മാരെ ഖിദ്മത്ത് എടുക്കുന്നവരാണ് എന്നുള്ളതിനേക്ക് ഇതുപോലെ ഒരുപാട് തെളിവുകൾ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഉലമാക്കൾക്ക് മാത്രം സംഘടിപ്പിച്ച ഒരു വേദിയിൽ ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് പറഞ്ഞു. ഉലമാക്കൾ മാത്രമുള്ളതായിരിക്കുന്ന ഒരു വേദിയായിരുന്നു പുത്തൂരിൽ മാസങ്ങൾക്ക് മുമ്പ് നടന്നത്. അവിടെ വെച്ചിട്ടും ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് ഞങ്ങളോട് ഉപദേശിച്ചു. ഞാനുണ്ടായിരുന്ന ആ സദസ്സിൽ അവിടെയും ഉപദേശിച്ചത് ഞാൻ ആളടുക്കത്തിലേക്ക് എന്തായിരുന്നു വലിയ വലിയ മഹാന്മാരെ ഊർത്തി കേൾക്കാൻ വേണ്ടി ഞാൻ പോകാറുണ്ടായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് പറഞ്ഞു. റാത്തീബിന്റെ വാർഷികത്തിലേക്ക് ആളടുക്കത്തിലേക്ക് വരുന്നത് വലിയ വലിയ മഹാന്മാരായിരുന്നു. താജുൽ ഉലമ ശംസുൽ ഉലമ കന്യത്ത് ഉസ്താദ് സുഖപുരം ഉസ്താദ് എന്ന് പറയുന്ന വലിയ മഹാൻ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള വാളയമ്പള ഉസ്താദ് പോലത്തെ വലിയ വലിയ മഹാന്മാരെല്ലാം വന്ന് ഞങ്ങൾ ഖിദ്മത്ത് എടുത്ത സ്റ്റേജിയാണ് വേദിയാണ്. അതുകൊണ്ട് ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപദേശിച്ച ഉപദേശം വഖൂനൂ മാ സ്വാദിഖീ ഞങ്ങളെ മുൻഗാമികൾ ഞങ്ങൾക്കുള്ള ബാപ്പന്റെ ബാപ്പയായിരിക്കും. 59-ാമത്തെ ആ 59-ാമത്തെ റാത്തീബിന്റെ ഖുതുബിയത്തിന്റെ വാർഷികം ഞങ്ങൾ ആചരിക്കുമ്പോൾ 59 വർഷം ആവാത്തവർ ഉണ്ടാകും ഇവിടെ. കാരണം ആ 1-ാമത്തെ വാർഷികത്തിൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമയാണ് ഞങ്ങൾക്ക് തുടങ്ങി തന്നത്. ഈ മഹല്ലിൽ ദർസ് തുടങ്ങിയത് ബഹുമാനപ്പെട്ട താജുൽ ഉലമയാണ്. ഈ പള്ളിയിലേക്ക് തരക്കല്ലിട്ടത് ഇപ്പോഴും ഹൗദിന്റെ കരയിൽ പോയി നോക്കിയാൽ താജുൽ ഉലമന്റെ പേര് ഞങ്ങൾക്ക് കാണും. കാരണം ഞങ്ങൾ താജുൽ ഉലമന്റെ എന്താണോ ഉപദേശം, താജുൽ ഉലമ എന്താണോ ഞങ്ങൾക്ക് ഉപദേശിക്കുന്നത്, താജുൽ ഉലമന്റെ ഉപദേശം വിട്ട് ഹയാത്ത് കാലത്തിലും മരണശേഷവും ഞങ്ങൾക്ക് വേറെ വഴി ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് ഞങ്ങൾ പണ്ട് മുതലേ ആ താജുൽ ഉലമയും ശംസുൽ ഉലമയും പിൻപറ്റി ജീവിച്ചവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെ സന്താന പരമ്പരകൾക്ക് അലിമീങ്ങളെയും തങ്ങന്മാരെയും മഹാന്മാരെയും ആദരിച്ച് ബഹുമാനിച്ച് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ദീർഘമായ പ്രസംഗം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടുന്നതുപോലെ ഞങ്ങൾക്ക് പ്രസംഗിച്ചു തരാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, എല്ലാവരും ഇവിടെയും കേൾക്കാം, അതുപോലെ തന്നെ പുറത്തു സ്ക്രീനിന്റെ വ്യവസ്ഥ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഉസ്താദിന്റെ നല്ല നല്ല ഉപദേശങ്ങൾ കേൾക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇൻഷാഅല്ലാഹ് ഞങ്ങൾക്ക് ഈ ഉസ്താദിന്റെ പ്രസംഗം കഴിയുന്നതിന്റെ മുമ്പായി ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ പേരക്കുട്ടി പുള്ളി ബഹുമാനപ്പെട്ട തലക്കി തങ്ങള് ഇപ്പൊ ഞാൻ വിളിച്ചിരുന്നു, ഇൻഷാഅല്ലാഹ് വഅള് തീരുന്നതിന് മുമ്പ് ഇവിടെ എത്തും. ഞങ്ങൾക്ക് ദുആക്ക് ബഹുമാനപ്പെട്ട തലക്കി തങ്ങൾ നേതൃത്വം നൽകും. അതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഉപദേശം, എനിക്ക് പറയാനുള്ള വിഷയം എന്നാൽ ഞങ്ങൾക്കുള്ള പള്ളി ഇൻഷാഅല്ലാഹ് ഞങ്ങൾ ഈ പ്രോഗ്രാം കഴിഞ്ഞ് ഇൻഷാഅല്ലാഹ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് എന്താക്കാനുണ്ട്, പള്ളിന്റെ പണി തുടങ്ങാനുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതുവരെ ഇൻഷാഅല്ലാഹ് ഞങ്ങളെ ബാക്ക് സൈഡില് പള്ളി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇൻഷാഅല്ലാഹ് എതിർഭാഗത്തിൽ സ്ലാബും മറ്റുള്ള കാര്യങ്ങൾ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്യാനുണ്ട്. ഇൻഷാഅല്ലാഹ് എല്ലാവരും സഹകരിക്കണം, ജമാഅത്തിൽ പെട്ടവരും അല്ലാത്തവരും, ഞങ്ങൾ സ്വന്തമായും ഞങ്ങളെ കുടുംബമായും ഞങ്ങളെ ഫ്രണ്ട്സുമാരുമായിട്ട് ഏതെല്ലാം നിലക്ക് ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയുമോ എല്ലാവരും സഹകരിക്കണം. ഇൻഷാഅല്ലാഹ് ഈ വേദിയിൽ ഞങ്ങൾക്ക് ഇൻഷാഅല്ലാഹ് സ്ലാബിന്റെ ഇരുമ്പ് ഒരേ ആള് ഏറ്റെടുത്തിട്ടുണ്ട്. ഇൻഷാഅല്ലാഹ് ഉസ്താദും ദുആ ചെയ്യും, ഇൻഷാഅല്ലാഹ് തങ്ങളും ദുആ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വതആല ആ മഹാ ആ വ്യക്തിക്ക് അല്ലാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ, ബിസിനസ്സിൽ അല്ലാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഇൻഷാഅല്ലാഹ് ഞങ്ങൾ ഇപ്പോ ബഹുമാനപ്പെട്ട ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട്, ഇൻഷാഅല്ലാഹ് ഉസ്താദ് എല്ലാ നിലക്കും പറയുമ്പോൾ എല്ലാവരും സഹകരിക്കണം. അതോടുകൂടെ ഒരാള് ഇപ്പൊ തന്നെ 100 കോടി സിമെന്റ് എന്തായിട്ടുണ്ട്, ഒരു 500 കോടിയോളം വേണം. ഇൻഷാഅല്ലാഹ് ഒരാൾ ഇപ്പൊ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട് ഒരു 100 കോടി സിമെന്റ് തരാമെന്ന്. അല്ലാഹു ആ കുടുംബത്തിന് ബറക്കത്ത് നൽകുമാറാകട്ടെ, ബിസിനസ്സിൽ ബറക്കത്ത് നൽകുമാറാകട്ടെ, എല്ലാ കാര്യങ്ങളിലും അല്ലാഹു ബറക്കത്തും റാഹത്തും കൊടുത്ത് അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്, പൈസ തന്നിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. ഇൻഷാഅല്ലാഹ് തങ്ങളെ കൊണ്ട് വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യിപ്പിക്കാം. അല്ലാഹു ഞങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട യാസീൻ ജൗഹറി ഉസ്താദ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ടവരെ പറ്റി ദീർഘമായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ചെറിയ ചെറുപ്പക്കാരനായ ബഹുമാനപ്പെട്ട ഉസ്താദ് താജുൽ ഉലമന്റെ അടുത്ത് പഠിച്ച ആളാണ്. അതുപോലെ തന്നെ ഞങ്ങളേവരും എല്ലാ ദിവസവും ഇന്ന് ഞങ്ങളുടെ കയ്യിലുള്ള മൊബൈല് ഓപ്പൺ ആക്കി ഞങ്ങൾ നോക്കിയാൽ എല്ലാവരുടെ മൊബൈലിലും 1-2 വഅള് ഉസ്താദിൻ്റെത് പ്രതി എല്ലാ ദിവസവും ഡൗൺലോഡ് ആവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഉസ്താദിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല ഉസ്താദ് അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ നേതൃത്വം നൽകാൻ, നേതൃത്വത്തിനായി ഖിദ്മത്ത് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് അകലയിൽ നിന്ന് വന്ന ആളാണ് ബഹുമാനപ്പെട്ട ജൗഹരി ഉസ്താദ്. ഒരുപാട് പനിയുമുണ്ട്, അതുപോലെ തന്നെ യാത്ര ക്ഷീണവുമുണ്ട് എന്നുണ്ടെങ്കിലും ഇൻഷാഅല്ലാഹ് ഞങ്ങൾക്ക് തൃപ്തിയാകുന്ന നിലക്ക് ഉസ്താദ് വഅള് പറഞ്ഞു തരും. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പഠിച്ച ആ സ്ഥാപനത്തിൽ തന്നെ മുദരിസായി സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ടവർക്ക് അല്ലാഹു ആഫിയത്തും ദീർഘായുസ്സും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്നുള്ള പ്രാർത്ഥന സ്വാഗതമായി അരുളുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്കുള്ള പ്രസിഡന്റ് ഡോക്ടർ എം ഷരീഫ്, അതുപോലെ തന്നെ സദർ ഉസ്താദ് അബ്ദുള്ള സഖാഫി, അതുപോലെ തന്നെ ഞങ്ങൾക്കുള്ള അടുത്ത മഹലിന്റെ ഖതീബായിരിക്കുന്ന ബഹുമാനപ്പെട്ട റഫീഖ് സാദി ഉസ്താദ്, അതുപോലെ തന്നെ വേദിയിലുള്ള ജമാഅത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന റഫീഖ് ഹാജി, അതുപോലെ തന്നെ ഇവിടെ വന്നെത്തിയ എല്ലാ ആണുങ്ങൾ പെണ്ണുങ്ങൾ ചെറുത് വലുത് എല്ലാ ആൾക്കാർക്കും ഒറ്റ നിലക്ക് ഒറ്റ വാക്കിൽ സ്വാഗതം അരുളുകയാണ്. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം KSOCR എന്ന് പറയുന്ന ക്ലാസ് റൂമിലൂടെ കൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും അതുപോലെ തന്നെ സംഘടിപ്പിച്ച ഭാരവാഹികൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം അരുളി ഞാൻ നിർത്തുകയാണ്. വാഖിറു ദേവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖിറാഅത്തിന് വേണ്ടി മുതഅല്ലിം ആബിദിനെ ക്ഷണിച്ചു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
أيها المزمل قم الليل إلا قليلا نصفه وانقص منه قليلا أو زد عليه ورتل القرآن ترتيلا إنا سنلقي عليك قولا ثقيلا إن ناشية الليل هي أشد وطعا وأقوم قيلا إن لك في النهار سبحا طويلا واذكر اسم ربك وتبتل إليه تبتيلا واذكر اسم ربك وتبتل إليه تبتيلا رب المشرق والمغرب لا إله إلا هو فاتخذه وكيلا لا إله إلا هو فاتخذه وكيلا واصبر على ما يقولون واصبر على ما يقولون واهجرهم أجرا جميلا وذرني والمكذبين أولي النهمة ومهلهم قليلا صدق الله العلي العظيم. السلام عليكم. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വയലാണ് നടക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ഒരു മദ്ഹ് ഗാനം പാടാൻ വേണ്ടി വിദ്യാർത്ഥിയെ ക്ഷണിച്ചോളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരയാകി ഓ ദരുനിമ്മ മരയോല്ല പ്രീതിയനാമ മനദിന്ത മായതുനമ്മ മഹനീയ താജുൽ ഉലമ അകളിതരോ എതയൊളകിരിച്ച് അനുദിനവോ സുരിസു അശ്രു കനകളലോ തമ്പനു കാണു ഇരുവേത്താ നായകരമ്മ മരയാകി ഓദരുണിമ്മ മരയോല്ല പ്രീതിയനാമ മനദിന്ത മായതുനമ്മ മഹനീയ താജുൽ ഉലമ അകളിതരോ എതയൊളകിരിച്ച് അനുദിനവോ സുരിസു അശ്രു കണകളലോ തമ്മനു കാണു ഇരുവെത്ത നായകരമ്മ വേദാന്ത വാതിരിതാവു ദുഃഖദലി മുഴുകിതു ജഗവു ജലസാത്ര വായിത്തു ലക്ഷ കണു ജനറ കങ്കൽ അന്ന് ഉല്ലാല തങ്കൽ അവരോ അന്നിതലോ നനയതുലവന മരയാകി ഓദരണിമ്മ മരയോല്ല പ്രീതിയനാമ മനദിന്ത മായതുലമ്മ മഹനീയ താജുൽ ഉലമ അകളിതരോ എതയൊളകിരിച്ച് അനുദിനവോ സുരിസുവാശ്രു കണകളനോ തമ്മനു കാണു ഇരവേത്ത നായകരമ്മ മരയാകി ഓദരണിമ്മ മരയോല്ല പ്രീതിയനാമ മനദിന്ത മായതുലമ്മ മഹനീയ താജുൽ ഉലമ. ഉപദേശത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ് അവർഗളെ ആദരപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു.